ദിവസത്തിന് മുന്നേ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞാനൊരു വ്ളോഗ് ചെയ്യട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചെയ്തോളാൻ പറഞ്ഞു. അവർ തന്ന ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നാളെയാണ് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്. ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ, അത് പറയാൻ മറന്നു. അപ്പം അവിടെ എന്തൊക്കെ വിശേഷമൊന്നും എങ്ങനെയൊക്കെയാണെന്നും എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പം നാളെ നമുക്ക് കാണാം. ഓക്കെ. രാവിലെ എണീറ്റു. ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട്. നമ്മൾ കുളിച്ച് റെഡിയായി ഒരുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ ചേച്ചിയും ചേട്ടനും വരും. അപ്പോൾ അവരുടെ കൂടെയാണ് അവരെ വണ്ടിയിലാണ് പോകുന്നത്. ആലപ്പുഴ വരെ വണ്ടിയിൽ പോകണം. അപ്പം ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എത്തിയിട്ടുണ്ട്. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ടിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ബാക്കി കാണാം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി നടന്ന് ഹൗസ് ബോട്ടിനെ കണ്ടുപിടിക്കാൻ പോകുവാണ്. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ടിനെ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അതിനുള്ളിലോട്ട് കയറിയിട്ട് അവിടേക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല ഹൗസ് ബോട്ടിൽ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ടൈമാണ്. എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം. ആദ്യം തന്നെ നമ്മൾ കാണുന്ന ഒരു സിറ്റിംഗ് ഏരിയയാണ്. പിന്നെ നമ്മൾ കാണുന്ന ഒരേ രീതിയിലുള്ള ബെഡ്റൂമുകളാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആണ്.
പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി വ്യൂ ആണ് അവിടെ ഉള്ളത്. അതും ബാൽക്കണിയാണ്. ഏറ്റവും ടോപ്പിലാണ് ഞങ്ങളുടെ ബെഡ്റൂം സെറ്റാക്കിയേക്കുന്നത്. മുകളിൽ പിന്നെ കാണുന്നത് ഒരു ഡൈനിങ് ഏരിയയാണ്. ഇതാണ് കിച്ചൺ. ഇവിടുത്തെ ചേട്ടന്മാരാണ് നല്ല സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നത്. അവരിപ്പോൾ നല്ല തിരക്കിലാണ് ഉച്ചത്തേക്കുള്ള ലഞ്ചിന് വേണ്ടി. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ട് യാത്ര തുടങ്ങുന്നു. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഈ കൊറോണയൊക്കെ ആയിട്ട് വീട്ടിലിരുന്ന് കുഞ്ഞുങ്ങൾ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പ് കിട്ടുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ലഗേജൊക്കെ റൂമിൽ വെച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമുക്ക് നല്ല അടിപൊളി വെൽക്കം ഡ്രിങ്ക് തന്നു. ലെമൺ ജ്യൂസ് ആയിരുന്നു. നല്ല ചുക്കൊക്കെ ഇട്ട് ലെമൺ ജ്യൂസ് ആയിരുന്നു. സൂപ്പറായിരുന്നു. അത് കുടിച്ചപ്പോഴത്തേക്കും നമ്മുടെ മൈൻഡൊക്കെ അങ്ങ് ഫ്രഷായി. 12 മണി ആയപ്പോഴാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഞങ്ങൾ 4 ഫാമിലീസാണ് പോയത്. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറേ സംസാരിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അത് സ്റ്റാറ്റസ് ഇടുന്ന തിരക്കിലൊക്കെയാണ് പിന്നെ എല്ലാവരും. ഇപ്പോൾ ഏകദേശം 1:30 മണിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ലഞ്ചിനുള്ള ടൈം ആയതുകൊണ്ട് ചേട്ടന്മാർ വണ്ടിയെല്ലാം ഒതുക്കി ഇപ്പം അതിൻ്റെ വടം പിടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് നമുക്ക് ഫുഡ് തരാൻ പോകുന്നത്. അപ്പം നമ്മൾ മുകളിലോട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് പിന്നെ കാണാം. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഈ വയലിൻ്റെ ഭംഗി കണ്ടിട്ട് അവിടെ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇറങ്ങി. എന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിന്നു. ഉദളങ്ങ കണ്ടിട്ടില്ലാത്തവർ കണ്ടോ. ഇതാണ് ഉദളങ്ങ. നമ്മളിപ്പോൾ ബോട്ടിൻ്റെ ടോപ്പിൽ നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്താറായി. 5 മണിയാകുമ്പോഴത്തേക്ക് ബോട്ട് സ്റ്റേ ഇട്ടേക്കും. പിന്നെ ഇനി നാളെ രാവിലെ എടുക്കത്തുള്ളൂ 7 മണിക്ക്. അപ്പം നൈറ്റ് ഫുള്ള് സ്റ്റേ ആണ്. നമുക്ക് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു ഫ്രഷായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനി താഴെ പോകണം. താഴെ പോയി കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. അതൊക്കെ എൻജോയ് ചെയ്യാം. ഇതാണ് രാത്രിത്തെ വ്യൂ. പക്ഷെ ഫോണിൽ എടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ പരിമിതിയിലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒറിജിനലായിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഇപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. ഡിന്നറൊക്കെ കഴിച്ചു ഉറങ്ങാൻ പോകുന്നു. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ട് യാത്രയുടെ അവസാനമായി.
ഇനി ഒരു റൗണ്ട് പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങും. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോകുവാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.